നിങ്ങൾക്കറിയാമോ മരണം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു നാടിനെക്കുറിച്ച്? അതെ, ഈ ഭൂമിയിൽ അങ്ങനെയൊരു ഇടമുണ്ട്. മരിക്കുന്നതും മൃതദേഹം സംസ്കരിക്കുന്നതും നിയമവിരുദ്ധമായ ഒരു നാട്. ഏതെങ്കിലും പ്രാചീന ഗോത്രവർഗങ്ങൾക്കിടയിലെ ആചാരമൊന്നുമല്ല കേട്ടോ ഇത്. ആധുനിക സമൂഹത്തിൽ കൃത്യമായ ശാസ്ത്രീയ അടിത്തറയുടെ ബലത്തിലാണ് ഈ പ്രദേശത്ത് മരണം നിരോധിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വിചിത്രമായതും ശാസ്ത്രീയമായതുമായ ഈ നിയമം നിലനിൽക്കുന്ന നാട്ടിലേക്കാണ് ഇക്കുറി നമ്മൾ പോകുന്നത്. ഇത് ലോങ് ഇയർബൈൻ. നോർവേ മെയിൻലാൻഡിനും ഉത്തരധ്രുവത്തിനും ഇടയിൽ സ്വാൽബാർഡിലെ നോർവീജിയൻ ദ്വീപസമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ഇത്. ഈ ഭൂമിയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ജനവാസ കേന്ദ്രമാണിത്. കൃത്യമായി പറഞ്ഞാൽ 53 രാജ്യങ്ങളിൽ നിന്നുള്ള 2400 ആളുകൾ ഇവിടെ താമസിക്കുന്നു എന്നാണ് കണക്ക്. സ്വാൽബാർഡിൻ്റെ സാഹസികതകളുടെ തുടക്കമാണ് ലോങ് ഇയർബൈൻ എന്ന് പറയപ്പെടുന്നു. അതെ, ഇതൊരു പ്രശസ്തമായ ടൂറിസം കേന്ദ്രം കൂടിയാണ്. നോർത്തേൺ ലൈറ്റുകളുടെ അത്യപൂർവ കാഴ്ചകൾക്ക് പേരുകേട്ട ഇവിടേക്ക് ആ അത്യപൂർവ കാഴ്ചകൾ കാണാനായി നിരവധി സഞ്ചാരികളും എത്താറുണ്ട്. ചെങ്കുത്തായ പർവ്വതങ്ങളാലും നിരവധി ഹിമാനികളാലും ചുറ്റപ്പെട്ടതാണ് ലോങ് ഇയർബൈൻ. ടൗൺ സെൻറ്റർ, പുതിയ പട്ടണമായ നൈബിയൻ എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ലോങ് ഇയർബൈൻ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഏകദേശം 40 കിലോമീറ്റർ റോഡുകൾ മാത്രമേ ഉള്ളൂ. ഭൂരിഭാഗം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും പബ്ബുകളും സ്റ്റോറുകളും ഡൗൺ ടൗൺ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1990 മുൻപ് ലോങ് ഇയർബൈൻ ഒരു സാധാരണ ഖനന നഗരമായിരുന്നു. എന്നാൽ പിന്നീട് ടൂറിസത്തിന് വഴി തുറന്നു കൊടുക്കുകയായിരുന്നു. ഇനിയാണ് ഇവിടെ എത്തുന്നവരും താമസിക്കുന്നവരുമായ ജനങ്ങൾ പാലിക്കേണ്ട പ്രധാന നിയമങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ ആദ്യത്തേതാണ് ഇവിടെ മരിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നത്. വെറുതെ അങ്ങ് നിരോധിച്ചതല്ല ഇവിടെ മരണം, മറിച്ച് ഇവിടെ മരിച്ചാൽ മൃതശരീരം സംസ്കരിക്കുക വലിയ പ്രയാസമാണ്. കാരണം ഇവിടുത്തെ താപനില -3 മുതൽ -20 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഈ കാലാവസ്ഥയിൽ മൃതശരീരം നശിച്ചു പോകില്ല. അതെ, മണ്ണിൽ കുഴിച്ചിട്ടാലും ഒരു ആധുനിക ഫ്രീസറിൽ സൂക്ഷിക്കുന്നത് പോലെ മൃതശരീരം ഇങ്ങനെ തണുത്ത് വിറങ്ങലിച്ച് കിടക്കും. ഒരുപക്ഷെ 10 പതിറ്റാണ്ടുകളും 100 ആണ്ടുകളും കഴിഞ്ഞാലും കല്ലറകളിൽ ഒരു കേടുപാടും കൂടാതെ ശവശരീരങ്ങൾ ഉണ്ടാകും. അത് നല്ലതല്ലേ എന്ന് ചോദിക്കാൻ വരട്ടെ. ശവശരീരങ്ങൾ മാത്രമല്ല, ആ ശരീരങ്ങൾ പേർന്ന രോഗാണുക്കളും നശിക്കാതെ കാലങ്ങളോളം ആ കല്ലറകളിൽ കഴിയും. മനുഷ്യ ശരീരത്തിലെ വൈറസുകളെ കാലങ്ങളോളം നശിക്കാതെ നിലനിർത്താൻ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് കഴിയുമെന്ന് ചുരുക്കം. 1950 വരെ ഇവിടെ മൃതശരീരം സംസ്കരിച്ചിരുന്നു. 1950 ശ്മശാനങ്ങളിൽ കുഴിച്ചിട്ട മൃതശരീരങ്ങൾ അഴുകുന്നില്ലെന്ന് തദ്ദേശീയർ കണ്ടെത്തിയത്. ശ്മശാനങ്ങളിൽ അടക്കിയ മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിച്ചപ്പോൾ അവയിൽ മാരകമായ സ്പാനിഷ് ഫ്ലൂ വൈറസുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ പ്രദേശത്ത് പകർച്ചവ്യാധി ഭീഷണിയും ഉയർന്നു. 1918 സ്പാനിഷ് ഫ്ലൂ വന്ന് മരിച്ച 7 ഖനി തൊഴിലാളികളുടെ മൃതശരീരങ്ങളാണ് 1950 പുറത്തെടുത്ത് പരിശോധിച്ചത്. 3 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും സ്പാനിഷ് ഫ്ലൂ വൈറസുകൾ ആ മൃതശരീരങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് 1950 മുതൽ തദ്ദേശീയ ശ്മശാനങ്ങളിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നത് നിയമവിരുദ്ധമായി കണക്കാക്കാൻ തുടങ്ങി. അതിനാൽ തദ്ദേശവാസികളിൽ ആർക്കെങ്കിലും മാരകമായ എന്തെങ്കിലും അസുഖങ്ങൾ പിടിപെട്ടാൽ അവർ ലോങ് ഇയർബൈൻ വിട്ട് നോർവേയിലെ പ്രധാന ഭൂപ്രദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെയോ താമസം മാറ്റാൻ നിർബന്ധിതരാകുന്നു. അതെ, മരിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് അവർ ഈ ഭൂപ്രദേശം വിട്ട് പോവുകയാണ് പതിവ്. മരണത്തിന് ഇവിടെ നിരോധനമുണ്ടെങ്കിൽ ജനനത്തിനും ചില നിയന്ത്രണങ്ങളുണ്ട്. പ്രസവത്തിനാവശ്യമായ സംവിധാനങ്ങളുള്ള ആശുപത്രികൾ ഇവിടെ ഇല്ലാത്തതാണ് ജനനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ കാരണം. പ്രദേശത്തെ ഗർഭിണികളായ സ്ത്രീകൾ നോർവീജിയയിലെ പ്രധാന ഭാഗത്തേക്ക് മാസം തികയും മുമ്പേ മാറി താമസിക്കുന്നു. ഇതിനായി സർക്കാർ സഹായങ്ങളും നൽകുന്നുണ്ട്. ജനനത്തിനും മരണത്തിനും നിയന്ത്രണമുണ്ടെന്ന് കരുതി ഇവിടേക്ക് ആളുകൾ വരുന്നില്ലെന്ന് കരുതണ്ട. ഓരോ വർഷവും നിരവധി സഞ്ചാരികളാണ് ഈ പ്രദേശത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഇവിടേക്ക് എത്തുന്നത്.